ഒരു കപ്പ എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, തക്കാളിക്ക, സവോള, വെളുത്തുള്ളി, മഞ്ഞൾ, മുട്ട. ആദ്യമേ സവോള നന്നായിട്ട് സ്ലൈസ് ചെയ്യണം. പച്ചമുളക്, ഇഞ്ചി, തക്കാളിക്ക, വെളുത്തുള്ളി. പിന്നെ ഞാനൊരു പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്. അത് 4 പീസാക്കി വെച്ചിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ് കേട്ടോ. അത് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി. ഇനി നമുക്ക് ചെയ്യാനായിട്ടുള്ളത് കപ്പ എടുക്കുക. വേവിക്കുന്നതിന് ആവശ്യമായ രീതിയിൽ ഒന്ന് കൊത്തിയെടുത്ത് നല്ല രീതിയിൽ നൈസായിട്ട് തന്നെ അത് കൊത്തിയെടുക്കണം. എന്നാലേ അത് നമുക്ക് പ്രയോജനപ്പെടുത്തുള്ളൂ. കണ്ടോ, കൊത്തിയെടുത്ത കപ്പ കണ്ടോ? അപ്പോൾ ഇതേപോലെ വേണം കൊത്തിയെടുക്കാൻ. പാൻ അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിക്കുക, കടുകിട്ട് പൊട്ടിക്കുക, ഒരു സ്വല്പം ഇഞ്ചി, വെളുത്തുള്ളി ചേർക്കുക, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തേക്കണം. അതിനുശേഷം പച്ചമുളക് ചേർക്കുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അതിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് കണ്ടോ? ഒന്ന് ബ്രൗണിഷ് ആയി വരുന്ന ആ ഒരു സമയത്ത് സവോള ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പുകൂടി അതിൻ്റെ കൂടി ചേർക്കാം കേട്ടോ. ഉപ്പുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ആദ്യമേ മഞ്ഞൾ പൊടി ചേർക്കുക, പിന്നെ മസാല ചേർക്കുക, തക്കാളിക്ക ചേർക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് വഴച്ചിയെടുക്കുക. അതിനുശേഷം കപ്പ അടുപ്പിൽ വെച്ചിട്ട് തിളപ്പിക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തേക്കണം. കപ്പ ഊറ്റിയെടുത്തതിന് ശേഷം നമ്മൾ മസാലയിലേക്ക് ഇടുക. രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സ്വല്പം മൈദ എടുക്കുക, ഒരു 2 കപ്പ്. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ മാവ് തയ്യാറാക്കുക. ഒരു ഉരുളയാക്കി എടുത്ത് വയ്ക്കുക. അതൊന്ന് പരത്തിയെടുക്കുക. ചപ്പാത്തിക്കുള്ള പരുവത്തിന്, ശരിക്കും ചപ്പാത്തി തന്നെ ഒരു പരുവത്തിനൊന്ന് പരത്തിയെടുക്കുക. നമുക്കതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഒന്ന് ചതുരത്തിലൊന്നാക്കിയെടുക്കുക. ഒരു 4 സൈഡിലൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പാക്കുക. അതിനുശേഷം നമ്മൾക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റിലേക്ക് അത് മാറ്റി എന്നിട്ട് നമ്മൾ കപ്പ കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ആ മസാലക്കൂട്ട് എടുത്തിട്ട് ഒരു 1-2 സ്പൂണ് നേരെ എടുത്ത് നമ്മൾ പരത്തിയ ഇതിലേക്ക് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടത്തിനനുസരിച്ച് മുട്ട ഒരു പീസ് വേണമെങ്കിൽ ഇതിനോട് ആഡ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം 3 കോർണറും ഒന്ന് മടക്കി ഒരു ഷേപ്പിൽ സമൂസയുടെ ഒരു ഷേപ്പാക്കി വയ്ക്കുക. എന്നിട്ട് ഒരു പാനിൽ കുറച്ച് എണ്ണ, അത് തിളച്ചതിന് ശേഷം ഈ സമൂസ അതിലേക്ക് ഇടുക. ഒരു 1-2 മിനിറ്റ് മതി കേട്ടോ. ആദ്യത്തെ സൈഡ് ഒന്ന് മൂത്തതിന് ശേഷം തിരിച്ചിടുക. 1-2 മിനിറ്റിൽ അത് റെഡിയാവും. അത് നേരെ ഒരു പ്ലേറ്റിലേക്ക് പകർന്നെടുക്കുക. ഇപ്പം നമുക്ക് കാണാൻ സാധിക്കും രുചികരമായ കപ്പ കൊണ്ടുണ്ടാക്കിയ സമൂസ. വളരെയധികം ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവർക്കും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.